പൂ പറിക്കാൻ പോവാ വാണിക്ക്. പൂ പറിക്കാൻ പോവാണിക്ക്. ഇന്നത്തൊന്ന് തുമ്പപ്പൂ മാത്രം മതി അതിനെക്കൊണ്ട് അത്ര വലിയ ടാസ്കില്ല. അങ്ങനെ തന്നെ രണ്ടാളെയും കൂടെ കൂട്ടി ഞാൻ ചേമ്പലൊക്കെ പറിച്ച് പൂ പറിക്കാൻ പോയി. തോട്ടിൻ്റെ വക്കിലെത്തിയപ്പോൾ ആ സൈഡിലൂടെയൊക്കെ കുറേ തുമ്പപ്പൂണ്ട്. ആരും വന്ന് പറിച്ചിട്ടില്ലാത്തതിനെ കൊണ്ട് ഞങ്ങൾക്ക് കുറേ തുമ്പപ്പൂ കിട്ടിട്ടോ. രണ്ടാളും കൂടെ മത്സരിച്ച് തുമ്പപ്പൂ പറിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്കിലൂടെ കുറേ പൂമ്പാറ്റയും തുമ്പികളൊക്കെ പാറി കളിക്കുന്നുണ്ട് കേട്ടോ. അവരെടുക്കാൻ ഞാൻ നിൽക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് പറന്നാളെ. എന്നാൽ കുറച്ച് തുമ്പീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നല്ല രീതിയിൽ. അങ്ങനെ അവർ പറിച്ച് കഴിഞ്ഞ് തൃക്കാക്കരപ്പന് കുടകുത്താൻ വേണ്ടിയിട്ട് ചെമ്പരത്തിപ്പൂവും പറിച്ച് തിരികെ വീട്ടിലേക്ക്. അവിടെ വന്ന് ചാണകമൊക്കെ മെഴുകി തറ സെറ്റാക്കി വരുമ്പോഴത്തേക്ക് മക്കൾ കുളിച്ച് വന്ന് അവർ പൂവിട്ടിട്ടോ. ഇന്നലെ വെള്ളം അധികമായതിനെക്കൊണ്ട് തറേൻ്റെ സൈഡിൽ കൂടെയുള്ള കല്ലൊന്നും എടുത്ത് മാറ്റാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ തുമ്പപ്പൂ വിട്ട് തൃക്കാക്കരപ്പന് കുറിയും തൊട്ട് കുറച്ച് തുളസീൻ്റെ ഇലയും വെച്ച് കൊടയും കുത്തി ഇന്നത്തെ അത്തപ്പൂ